ഹായ്, ഹലോ, വെൽക്കം ബാക്ക്. അപ്പം നമുക്കിന്ന് ഒരു വ്യത്യസ്തമായ ക്യാരറ്റ് ജ്യൂസ് തയ്യാറാക്കാം. ഇപ്പോൾ മഴയൊക്കെ മാറി വീണ്ടും നല്ല വെയിലാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ വീണ്ടും ജ്യൂസൊക്കെ കുടിച്ച് തുടങ്ങി. ക്യാരറ്റ് കൊണ്ടുള്ള ജ്യൂസ് വളരെ റീഫ്രഷിംഗ് ആണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് ഒരു ഷെയ്ക്കാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് നോക്കാം ഈ വ്യത്യസ്തമായിട്ടുള്ള ജ്യൂസ് എങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന്. അപ്പം ഞാൻ അതിനായിട്ട് ഇവിടെ ഒരു വലിയ ക്യാരറ്റ് റൗണ്ടിൽ കട്ട് ചെയ്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റ് ഷെയ്ക്ക് ചെയ്യുമ്പോൾ നന്നായിട്ട് ഷെയ്ക്ക് അടിക്കുന്ന സമയത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. നല്ല ക്രീമി ആയിട്ട് നമുക്ക് കിട്ടും. നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ നമുക്ക് കൈകൊണ്ട് അമർത്തുമ്പോൾ തന്നെ നല്ലതുപോലെ സോഫ്റ്റായിട്ട് വരണം. ആ ഒരു രീതിയിൽ നന്നായിട്ട് വേവിച്ചെടുക്കണം. ക്യാരറ്റിന് അത്യാവശ്യം വേവുണ്ട്. അപ്പോൾ നന്നായിട്ട് വേവിച്ചെടുക്കുക, എന്നിട്ട് തണുപ്പിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ഷെയ്ക്ക് അടിക്കാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മുടെ ഷെയ്ക്കിൻ്റെ ആ ഒരു ഷെയ്ക്ക് നമ്മൾ തണുപ്പോടു കൂടി നമുക്ക് കുടിക്കാൻ പറ്റാതാവും. ഇതിനെ നമുക്ക് മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ വേവിച്ച വെള്ളത്തോടു കൂടി തന്നെ ചേർക്കാം. നന്നായി തണുപ്പിച്ചിട്ട് ചേർക്കാം. ഇനി നമ്മളിതിലേക്ക് മധുരത്തിന് ചേർക്കുന്നത് സ്ട്രോബെറി ക്രഷാണ്. അപ്പോൾ പലതരത്തിലുള്ള ഫ്രൂട്ട്സിൻ്റെ ക്രഷുകൾ നമുക്ക് മേടിക്കാൻ കിട്ടും. പൈനാപ്പിൾ ക്രഷ്, മാംഗോ ക്രഷൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ സ്ട്രോബെറി ക്രഷ് നമ്മൾ സാധാരണ കേക്കൊക്കെ ഉണ്ടാക്കാൻ എടുക്കാറുണ്ട്. ഇതുകൊണ്ട് ഷെയ്ക്ക് അടിക്കാറുണ്ട്. അപ്പോൾ ക്യാരറ്റിൻ്റെ കൂടെ ചേർക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. നിങ്ങൾ ഒരു തവണ ഇത് ചെയ്ത് നോക്കണം, അപ്പോഴേ നിങ്ങൾക്ക് അറിയുള്ളൂ. ഈ മധുരത്തിന് ആവശ്യമായിട്ടുള്ള അത്രയും ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് പാലിന് പകരമായിട്ട് ചേർക്കുന്നത് തിക്ക് ക്രീമാണ്. അപ്പം മിൽക്ക് ക്രീമാണ് ഈ ഒരു അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു 3-4 ടേബിൾ സ്പൂൺ ചേർക്കുക. ഇത് ഈ ബോട്ടിലിൽ നിന്ന് വിട്ടിട്ടാൽ കുറച്ച് പാടാണ്, നല്ല കട്ടിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ചേർക്കുന്നത് പാലിന് പകരമായിട്ട്. അത് ആവശ്യമുള്ളത്ര നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാൽ ചേർക്കുന്ന പോലെയല്ല, നമുക്ക് കുറച്ചും കൂടി വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. കണ്ടില്ലേ, മിൽക്ക് ക്രീം ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ അടിച്ചെടുക്കുകയാണിത്. അപ്പോൾ ഇത് അടിച്ചെടുക്കുന്ന സമയത്ത് മധുരം ശ്രദ്ധിക്കണം. കുറവാണെങ്കിൽ വീണ്ടും ക്രഷ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ തിക്നെസ്സും നോക്കിയിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായി അടിച്ചെടുക്കാം. വെള്ളം ചേർക്കുമ്പോൾ തണുത്ത വെള്ളം തന്നെ ചേർക്കാം. നമ്മൾ അടിക്കുന്ന ഇത് നമ്മൾ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതുപോലെ തന്നെ കുടിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിളായിട്ടുള്ള, ടേസ്റ്റി ആയിട്ടുള്ള, അതുപോലെ തന്നെ വ്യത്യസ്തമായ രുചിയുള്ള ക്യാരറ്റ് ഷെയ്ക്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മളിത് തയ്യാറാക്കിയത് പാലൊന്നും ചേർക്കാതെ തന്നെയാണ്. എന്നാലും രുചി നല്ല രുചിയാണ് കേട്ടോ. നമുക്ക് ചൂട് സമയത്തൊക്കെ നമ്മൾ ചൂടിൽ നിന്നൊക്കെ വന്ന് കയറുമ്പോൾ നമുക്ക് തയ്യാറാക്കി കുടിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വിശപ്പും ദാഹമൊക്കെ ഒരുപോലെ തന്നെ മാറും. അപ്പോൾ ഈ ഒരു രീതിയിൽ ക്യാരറ്റ് തയ്യാറാക്കിയിട്ട് നിങ്ങളും കഴിക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയണം. താങ്ക് യു.